ഹായ്, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖല്ലേ? നമ്മളെ കോവിഡൊക്കെ ഇപ്പം നെഗറ്റീവായി, നമ്മളെ ടേസ്റ്റ് ഇല്ലായ്മയും സ്മെല്ലില്ലായ്മയും ഒക്കെ ഇപ്പം ഇങ്ങനെ മാറി വരുന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കഴിക്കണം എന്നുള്ള ഒരു ഫീല് നല്ലോണം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല അടിപൊളി ഒരു നെയ്ച്ചോറും പിന്നെ അതിലേക്ക് സ്പെഷ്യൽ ഒരു ചിക്കൻ കറിയും ഉണ്ടാക്കി കഴിക്കാമെന്ന്. എന്നാൽ പിന്നെ നേരം കളയാതെ തുടങ്ങാമല്ലേ നമുക്ക്? നെയ്ച്ചോറിൽ തന്നെ ആയിക്കോട്ടെ തുടക്കം. ഇത് നമ്മൾ സാധാരണ വീട്ടിൽ ഉണ്ടാക്കുന്ന നാടൻ നെയ്ച്ചോറാണ്. അപ്പം നമ്മളെ നെയ്ച്ചോറിന് ആദ്യം നമ്മൾ നെയ്യാണ് കേട്ടോ എടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ നെയ്യാണ്. നെയ്ച്ചോറ് നമ്മൾ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അടുത്തത് നമ്മൾ ക്യാരറ്റാണ് ഇടുന്നത്. ഇതൊരു ചെറിയ ക്യാരറ്റാണ് ഇങ്ങനെ നുറുക്കി അരിഞ്ഞത്. ഇതൊന്ന് നന്നായി വഴറ്റി കൊടുക്കുക. കുറച്ചൊന്ന് ഫ്രൈ ആയാൽ നല്ലതാണ്. 1/2 കിലോ അരിൻ്റെ നെയ്ച്ചോറാണ് ഇപ്പം നമ്മൾ വെക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് വല്ലുള്ളിയാണ് ഇടുന്നത്. ഇതൊരു മീഡിയം സൈസ് വല്ലുള്ളിയാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നാടൻ നെയ്ച്ചോറിന് ഇങ്ങനെ വല്ലുള്ളി ഇട്ടാണ് ഉണ്ടാക്കൽ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉള്ളിൻ്റെ പച്ചമണം പോകണ വരെ ഒന്നിങ്ങനെ വഴറ്റിയാൽ മതി കേട്ടോ. ഇനി ഒരു 8 ഏലക്കായ ചതച്ചാണ്ട് ഇട്ട് കൊടുക്കുക. ഒരു 10 ഗ്രാമ്പൂവിൻ്റെ ഫ്ലേവർ നമുക്ക് നെയ്ച്ചോറിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. അടുത്തത് സിനമൺ, അതായത് കറുകപ്പട്ട. ഇതും നെയ്ച്ചോറിന് മസ്റ്റാണ്. ഇത് ജാതിപത്രയാണ്. ഇതൊരു നിർബന്ധമല്ല കേട്ടോ ഇടണമെന്ന്. നമ്മളടുത്ത് ഉണ്ടെങ്കിലൊന്നും ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സ്പൈസസിൻ്റെ ഫ്ലേവർ ആ നെയ്ക്ക് വന്നിട്ട് നല്ലോണം ഇറങ്ങിക്കോട്ടെ. കൂട്ടത്തിൽ ആ ഉള്ളിയും കൂടെ ഒന്ന് അങ്ങോട്ട് നല്ലോണം ഫ്രൈ ആയിക്കോട്ടെ. ഒരുപാടാകണ്ട. ഇതൊക്കെ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇനി നമ്മൾ അരി ഇടാൻ പോവുകയാണ്. ഇത് സാധാരണ നെയ്ച്ചോറ് അരിയോ ബിരിയാണി അരിയോ അല്ല, ഇത് വൈറ്റ് റൈസ് ആണ്. അതായത് സോന മസൂരി പോലെയുള്ള സാധാരണ വൈറ്റ് റൈസ്. ഇതിന് ഒരു കിലോക്ക് 50-55 രൂപയേ ഉള്ളൂ. ഇതേപോലത്തെ അരി കൊണ്ടും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ അരി തന്നെ ഞാൻ എടുത്തത്. ഇത് 1/2 കിലോ അരിയാണുള്ളത്. ഇത് നല്ലോണം ഒന്ന് കഴുകി ഊറ്റിയെടുത്താണ്. ഇത് ഇനി ഡയറക്റ്റ് നെയ്യ് കണ്ടിട്ട് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നല്ലോണം ഒന്ന് നെയ്യ് വഴറ്റി കൊടുക്കുക. ഒരുപാട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത്രയൊക്കെ മതിയാവും. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം എത്രയാണ് ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ 1/2 കിലോ അരി ഗ്ലാസ് കൊണ്ട് അളന്നപ്പോൾ നമുക്ക് 2.5 ഗ്ലാസിൻ്റെ അളവാണ് കിട്ടിയത്. 2.5 ഗ്ലാസ് അരി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി 5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ഇതിപ്പോൾ 5 ഗ്ലാസ് വെള്ളം അളന്നെടുത്തതാണ് കേട്ടോ. ഇത് 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇടുന്നത്. നമ്മളെ പാകത്തിനനുസരിച്ച് നോക്കിയിട്ടിട്ടാൽ മതി. അടുത്തത് അരമുറി ചെറുനാരങ്ങൻ്റെ നീരാണിത്. കുരു കളഞ്ഞു വയ്ക്കുന്നതാണ് നല്ലത്. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ കുക്കർ ഒന്ന് അടച്ചു വെക്കണം. അപ്പം ഇതിവിടെ കടന്ന് വേവട്ടെ. ലോ ഫ്ലെയിമിൽ തന്നെ കടന്ന് വെന്താൽ മതി കേട്ടോ. ഒരൊറ്റ വിസിലേ ഇത് വരാൻ പാടുള്ളൂ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ഓഫ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ വെയിറ്റ് പൊന്തിച്ച് ഇതിൻ്റെ ആവിയൊക്കെ കളയാം. എന്നിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കുക്കർ തുറക്കാൻ പാടുള്ളൂ. കുക്കർ കേടോ അല്ലെങ്കിൽ എയർ ലീക്കേജോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ടൈമിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വേവണ സമയം കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കുന്ന പരിപാടിക്ക് കടക്കാം. ഈ നെയ്ച്ചോറൊക്കെയുള്ള ഉഗ്രൻ കോമ്പിനേഷൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ചെറിയ നോർത്ത് ഇന്ത്യൻ ടച്ചൊക്കെ ഉള്ള കറിയാണ് ഇത്. അടിപൊളി കോമ്പിനേഷനേക്കാരം. കറിക്ക് വേണ്ടിയിട്ട് സ്റ്റൗവിൻ്റെ ഈ ബർണറും കൂടി കത്തിച്ചിട്ട് അയമ്മൽ ഒരു കുക്കർ എണ്ണ വെച്ചെടുക്കുക. ഇതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിക്കണത്. ഇത് 2.5 ടേബിൾ സ്പൂൺ ഉണ്ട്. എണ്ണ കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചെടുക്കുക. ഈ എണ്ണ ഒന്നിങ്ങനെ ചൂടായി വരുമ്പോൾ ഒരു 2 വെല്ലുള്ളി അരിഞ്ഞതായിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നിങ്ങനെ അതിൻ്റെ പച്ചമണം പോണ വരെ നല്ലോണം വഴറ്റി കൊടുക്കുക. ഇത് അണ്ടിപ്പരിപ്പാണ്. ഇതൊരു 20 എണ്ണം ഉണ്ട്. അടുത്തത് ബദാമാണ്. ഒരു 10 എണ്ണം ഉണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ എണ്ണത്തിൽ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, കുറഞ്ഞാലും സാരില്ല. ഈ ഉള്ളിക്ക് ചെറിയൊരു ഗോൾഡൻ കളർ വരുമ്പോൾ ഈ 3ഉം കൂടി എണ്ണയെന്ന് കോരിയെടുക്കുക. ഇങ്ങനെ ഒരു കേജിൻ്റെ ഉള്ളിൽ ആക്കിയിട്ട് ഇങ്ങനെ കണ്ടോ ഇങ്ങനെ തള്ളി കൊടുക്കാം.
ഇതിവിടെ ഇരുന്നോണ്ട് തണുക്കട്ടെ. ഇനി ബാക്കിയുള്ള എണ്ണയിൽ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി അരച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇത് 1 ടേബിൾ സ്പൂണാണ് ഉള്ളത്. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം പോകുമ്പോൾ 2 മീഡിയം സൈസ് തക്കാളി ഇങ്ങനെ ചെറുതായിട്ട് നുറുക്കിയത് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. തക്കാളി നല്ലോണം ഉടഞ്ഞ് ഒരു പേസ്റ്റ് പരുവാകണത് വരെ വഴറ്റണം. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി. എരിവ് തോന വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇത് 2 ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. നമ്മളെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടി നല്ലോണം ഒരു 2-3 മിനിറ്റ് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. ഇതാണ് നമ്മളെ ചിക്കൻ. ഇത് 1/2 കിലോ ആണുള്ളത്. ഇത് ഈ മസാലയ്ക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് 2 അല്ലി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഫൈനലായിട്ട് ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഗ്രേവി തോന വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കട്ടോ. എന്നിട്ട് ഈ കുക്കർ ഒന്ന് അടച്ചു കൊടുക്കുക. ഇതിനിവിടെ കടന്ന് മീഡിയം ഫ്ലെയിമിൽ വേവട്ടെ. ഇതിനും 1 വിസിൽ തന്നെ മതി കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും ബദാമും കൂടി ഒക്കെ ഇട്ടിട്ട് അരച്ചിട്ട് ഒരു വൈറ്റ് പേസ്റ്റ് ഉണ്ടാക്കണം. നമ്മളെ നെയ്ച്ചോറിൻ്റെ വിസിൽ വന്നിരിക്കണേ. ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് വൈറ്റ് പേസ്റ്റ് ഉണ്ടാക്കാം. വഴറ്റി വെച്ച വല്ലുള്ളി, അണ്ടിപ്പരിപ്പ്, ബദാം ഗ്രൈൻഡറിൻ്റെ ജാറിലാണ് ഇടുന്നത്. ഇത് പാലാണ് കേട്ടോ, സാധാരണ പശുമ്പാൽ. ഈ പാലൊരു 3/4 ഗ്ലാസോളം ഉണ്ട്. ഇതും കൂടി കൂട്ടിയിട്ടാണ് നമ്മളെ വൈറ്റ് പേസ്റ്റ് ഉണ്ടാക്കേണ്ടത്. ഈ വൈറ്റ് പേസ്റ്റാണ് ഇതിനൊരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് കൊടുക്കണം. ജാറൊന്ന് മുറുക്കി അടച്ച് വെക്കുക. അപ്പം നമ്മൾ വൈറ്റ് പേസ്റ്റ് റെഡി. ചിക്കൻ്റെ ആവി വന്നു. ഇനി നമുക്ക് കുക്കർ തുറന്നിട്ട് വൈറ്റ് പേസ്റ്റായിക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ കുക്കറിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞ് തുറന്ന് നോക്കാം. കറക്റ്റ് വേവ്. ഇനി വൈറ്റ് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇപ്പം നല്ലൊരു കളർ കോമ്പിനേഷനിൽ ഒരു തിക്ക് ഗ്രേവി നമുക്ക് കിട്ടി. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. ചിക്കൻ്റെ പീസൊന്നും ഉടയാതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്ര മതി. എന്നിട്ട് ഒരു സാധാരണ മൂടി കൊണ്ട് അടച്ചു വെക്കുക. അപ്പോൾ ഇത്രയുള്ള കറിൻ്റെ പരിപാടി. ഇനി ഇതൊരു 5 മിനിറ്റ് സിമ്മിൽ കിടക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മളെ നെയ്ച്ചോറ് സെറ്റപ്പ് ചെയ്യാം. നെയ്ച്ചോറിൻ്റെ ആവി കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അയ്യവ, സെറ്റപ്പ്. ഇനി നമുക്കിത് എടുത്തിട്ട് ഒരു ട്രേക്ക് മാറ്റാം. ചോറൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിക്കണം. അരി ഉടഞ്ഞിട്ടൊന്നുമില്ല, നല്ല കറക്റ്റ് വേവാണ്. ഇനി നമുക്ക് പൊരിച്ച ഉള്ളി എടുത്തിട്ട് ചോറിൻ്റെ മേലെ കൂടെ നല്ല ഭംഗിയിൽ വിതറി കൊടുക്കുക.
കുറച്ച് പൊരിച്ച അണ്ടിപ്പരിപ്പും കൂടി. കിസ്മിസ് ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ്, ഉണ്ടേനെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഇടേനു. അപ്പം നമ്മളെ നെയ്ച്ചോറ് റെഡി. ഇനി നമുക്ക് നമ്മളെ കറി എന്തായി നോക്കല്ലേ. ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമുക്ക് സംഗതി സെറ്റായി. നല്ല അടിപൊളി ഒരു മണം നമുക്ക് കടിച്ച് കയറുന്നുണ്ട്, ഒരു രക്ഷയല്ല. ഇനി ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചാൽ സംഗതി ഫിനിഷ്ഡ്. ഈ ഫ്രഷ് ക്രീം ഇതിൽ ഒഴിക്കണമെന്ന് ഒരു നിർബന്ധമല്ല കേട്ടോ, കറിനൊന്ന് റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചതാണ്. പിന്നെ ഈ ഫ്രഷ് ക്രീം നമ്മളിവിടെ ഉണ്ടാക്കിയതാണ്, ഹോം മെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നെ നമ്മൾ സമയം കളയാനുള്ള ഭയങ്കര വിശപ്പ്. ഇത് രണ്ടും കൂടി ഒന്ന് കൂട്ടിക്കുഴച്ച് മിക്സ് ചെയ്തൊന്ന് വേവിച്ച് നോക്കട്ടെ. എല്ലാരും ചോറ് തിന്നേ, ഞമ്മളെ മോളും ചോറ് തിന്നേ, വളമോള് തിന്ന ചോറ് നൊയ്ച്ചോറ്. എല്ലാരും ചോറ് തിന്നേ, ഞമ്മളെ മോളും ചോറ് തിന്നേ, വളമോള് തിന്ന ചോറ് നൊയ്ച്ചോറ്.